നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ബീച്ചിലോട്ട് പോയിട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കും ഒരു 5:30 ആയി. കാരണം നമ്മൾ നേരത്തെ ഇറങ്ങിയെങ്കിലും പോകുന്ന വഴിക്ക് ഫുൾ ബ്ലോക്ക് ആയിരുന്നു. അങ്ങനെ നമ്മൾ 5:30 ആയപ്പോൾ കറക്റ്റ് വാച്ച് ടവറിന്റെ അവിടെ എത്തി. അവിടെ 6 മണി വരെ ടിക്കറ്റ് ഉള്ളൂ. അപ്പോൾ നമ്മൾ വേഗം ലിഫ്റ്റിൽ കയറി നേരെ വാച്ച് ടവറിന്റെ മേളിലോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ നമ്മൾ വന്നത് ഒരു പെർഫെക്റ്റ് ടൈമായിട്ട് തോന്നി. കാരണം വെയിലും ഇല്ല, പിന്നെ സൺസെറ്റിന്റെ സമയം ആയതുകൊണ്ട് സ്കൈയും കടലും ഒക്കെ കാണാൻ അടിപൊളിയായിരുന്നു. ശരിക്കും ഇതിന്റെ മേളിൽ നിന്ന് താഴോട്ട് നോക്കാൻ നല്ല ഭംഗിയാണ്. തിരിച്ച് 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവർക്ക് ലൈറ്റ് ഇടണം, നമ്മളോട് ഇറങ്ങാൻ പറഞ്ഞു. നമ്മൾ ഇറങ്ങിയത് സ്റ്റെയർ വഴിയാണ്. മേളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ ബീച്ചിലോട്ടാണ് പോയത്. ബീച്ചിൽ ചെന്നപ്പോഴത്തേക്കും കുറച്ച് ഇരുട്ടിയത് കൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനും കിട്ടിയില്ല. നമുക്ക് വേഗം തിരിച്ചു പോരണമായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ. ബൈ.